ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ജെസീസ് ലൈഫ് സ്റ്റൈലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1.5 കപ്പ് പച്ചരി കുതിർത്ത് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അതിലേക്ക് 1 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കണം. ചോറും പച്ചരിയും കൂടെ നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ശർക്കര നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് അല്പം അപ്പക്കാരം ചേർത്ത് കൊടുക്കാം. ഇനി അത് ഇതിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും അപ്പക്കാരും എല്ലാം നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ തേങ്ങാക്കൊത്താണ് ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അല്പം നല്ല ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് എള്ളും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. 2-3 ഏലക്കായ പൊടിച്ചതും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിൽ ചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓരോ ടീസ്പൂൺ എണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് മാവ് ഓരോ കുഴിയിലേക്കും ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം ഇതുപോലെ മറിച്ചിട്ടു. ഒന്നുകൂടെ 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കുക. അതിനുശേഷം നമുക്ക് എടുത്ത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ 2 ഭാഗവും ഏകദേശം ഒരുപോലെ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ ചുട്ടെടുക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.